ഇതിലുള്ള ചൂര കഷ്ണമാണ് ഞാൻ ഇന്നലെ കുറച്ചെടുത്ത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം ഞാനിന്നത് ബാക്കി എടുത്ത് വെച്ച് എടുത്തിട്ട് ഇനി ഇച്ചിരി കൂടെ ആവശ്യത്തിന് വേണ്ടി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുവാണ്, ഉപ്പും കൂടെയൊക്കെ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എന്തോരം എരിവും ഒക്കെ വേണോ ഉപ്പ് വേണോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെയ്യുവാണ്. നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നപ്പോൾ ഞാനത് മിക്സ് ചെയ്യുകയാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലത് മിക്സ് ചെയ്തെടുത്ത് എന്നിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് ഓരോ കഷ്ണങ്ങൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറുഭാഗം മറിച്ചിടുവാണ്. ഇത് ഞാൻ രാത്രിയിലാണ് എടുത്തത്, അതാണ് അത്രയ്ക്കും ഇത് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പം നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഇരുന്ന കഷ്ണവും കൂടെ നമ്മളൊന്ന് വേവിക്കാൻ വേണ്ടി പോവുകയാണ്, ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് ഞാനെടുത്ത് അടുപ്പത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ നമുക്ക് എളുപ്പം പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമുക്കത് ഇച്ചിരി മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തൊട്ടടുത്തിരിക്കുന്നത് അടുപ്പിൽ ഇരിക്കുന്നത് കഞ്ഞിയാണത്. അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, അതാണ് അല്ലെങ്കിൽ തിളക്കുന്നത് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോസുമായിട്ട് വരുന്നവരൊക്കെ ബൈ ബൈ.